നീലി, കള്ളിയങ്കാട്ടിലെ നീലി, സൂര്യപ്രകാശം ഇഷ്ടമല്ലാത്തവൻ, രാത്രിയുടെ രക്തദാഹിയായ കാവൽക്കാരൻ. നീലി എവിടെയെല്ലാം ചെല്ലുന്നുവോ അവിടെയുള്ള ദുഷ്ടന്മാരെ കണ്ടെത്തി കൊന്ന് അവരുടെ ചോര കുടിക്കും. നല്ലവർക്ക് അവളൊരു ദേവിയാണ്, അല്ലാത്തവർക്ക് യക്ഷിയും. രാത്രിയുടെ ഭീകരതയിൽ ഇരുൾ പടരുമ്പോൾ കള്ളിയങ്കാട്ടിലെ പാലപ്പൂക്കളുടെ മണം കാറ്റിൽ അലിഞ്ഞു ചേരും. അത് നീലിയുടെ വരവറിയിക്കുന്ന അടയാളമാണ്. ചിലമ്പൊച്ചകൾ കേൾക്കാത്ത, നിഴലുകൾ പോലും ഭയക്കുന്ന പാതിരാത്രിയിൽ അവളുടെ ഇരുട്ടിൽ തിളങ്ങുന്ന ചുവന്ന തീപ്പൊരിക്കണ്ണുകളിൽ നോക്കുന്ന പാപിക്ക് പിന്നെ മോചനമില്ല. കാറ്റിൽ രക്തത്തിന്റെ ഗന്ധം പടരുമ്പോൾ മനസ്സിലാക്കുക, നീലി തന്റെ ഇരയെ കണ്ടെത്തിക്കഴിഞ്ഞു. കള്ളിയങ്കാട്ട് നീലി വെറുമൊരു കൊലയാളിയല്ല, അനീതി ചെയ്യുന്നവരുടെ നെഞ്ചു പിളർന്ന് ആ ചോര കൊണ്ട് ദാഹമകറ്റുന്ന നീതി ദേവതയാണ്. മരപ്പൊത്തുകളിൽ നിന്നും കാടിന്റെ മൺമരങ്ങളിൽ നിന്നും അവൾ നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ടാകും. അവൾക്ക് മൃത്യുവിന്റെ മുഖമാണ്. പകൽ വെളിച്ചത്തിൽ നീലി വെറുമൊരു കെട്ടുകഥയായിരിക്കും, എന്നാൽ ഇരുളിൽ അവൾ മാത്രമാണ് സത്യം. മരപ്പൊത്തുകളിൽ നിന്നും കാടിന്റെ മർമ്മരങ്ങളിൽ നിന്നും അവൾ നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ടാകും. അവൾക്ക് മൃത്യുവിന്റെ മുഖമാണ്. പകൽ വെളിച്ചത്തിൽ നീലി വെറുമൊരു കെട്ടുകഥയായിരിക്കാം, എന്നാൽ ഇരുളിൽ അവൾ മാത്രമാണ് സത്യം. കാറ്റിൽ ഒരു സ്ത്രീയുടെ നേർത്ത ചിരിയോ പാലപ്പൂവിൻ്റെ മണമോ അനുഭവപ്പെട്ടാൽ തിരിഞ്ഞു നോക്കരുത്, അവൾ വരികയാണ്. നീലി, കള്ളിയങ്കാട്ടിലെ നീലി, സൂര്യപ്രകാശം ഇഷ്ടമല്ലാത്തവൻ, രാത്രിയുടെ രക്തദാഹിയായ കാവൽക്കാരൻ. നീലി എവിടെയെല്ലാം ചെല്ലുന്നുവോ അവിടെയുള്ള ദുഷ്ടന്മാരെ കണ്ടെത്തി കൊന്ന് അവരുടെ ചോര കുടിക്കും. നല്ലവർക്ക് അവളൊരു ദേവിയാണ്, അല്ലാത്തവർക്ക് യക്ഷിയും. രാത്രിയുടെ ഭീകരതയിൽ ഇരുൾ പടരുമ്പോൾ കള്ളിയങ്കാട്ടിലെ പാലപ്പൂക്കളുടെ മണം കാറ്റിൽ അലിഞ്ഞു ചേരും. അത് നീലിയുടെ വരവറിയിക്കുന്ന അടയാളമാണ്. ചിലമ്പൊച്ചകൾ കേൾക്കാത്ത, നിഴലുകൾ പോലും ഭയക്കുന്ന പാതിരാത്രിയിൽ അവളുടെ ഇരുട്ടിൽ തിളങ്ങുന്ന ചുവന്ന തീപ്പൊരിക്കണ്ണുകളിൽ നോക്കുന്ന പാപിക്ക് പിന്നെ മോചനമില്ല. കാറ്റിൽ രക്തത്തിന്റെ ഗന്ധം പടരുമ്പോൾ മനസ്സിലാക്കുക, നീലി തന്റെ ഇരയെ കണ്ടെത്തിക്കഴിഞ്ഞു. കള്ളിയങ്കാട്ട് നീലി വെറുമൊരു കൊലയാളിയല്ല, അനീതി ചെയ്യുന്നവരുടെ നെഞ്ചു പിളർന്ന് ആ ചോര കൊണ്ട് ദാഹമകറ്റുന്ന നീതി ദേവതയാണ്. മരപ്പൊത്തുകളിൽ നിന്നും കാടിന്റെ മൺമരങ്ങളിൽ നിന്നും അവൾ